നമ്മുടെ പ്രപഞ്ചത്തിലുള്ള എല്ലാത്തിനെയും ഒരൊറ്റ സിദ്ധാന്തം ഉപയോഗിച്ച് വിശദീകരിക്കാൻ കഴിയുമോ എന്ന് ശാസ്ത്രജ്ഞർ ചിന്തിക്കാൻ തുടങ്ങിയിട്ട് കാലം കുറേയായി. അത്തരമൊരു സിദ്ധാന്തത്തിനെയാണ് തിയറി ഓഫ് എവറിത്തിങ് എന്ന് പറയുന്നത്. ഈയൊരു സിദ്ധാന്തം ഉപയോഗിച്ച് നമ്മുടെ സയൻസിലുള്ള എല്ലാ നിയമങ്ങളെയും പ്രപഞ്ചത്തിലുള്ള സകല പ്രതിഭാസങ്ങളെയും വിശദീകരിക്കാൻ കഴിയണം. പക്ഷേ നിർഭാഗ്യവശാൽ അത്തരമൊരു തിയറി കണ്ടുപിടിക്കാൻ ഇതുവരെ ആർക്കും പറ്റിയില്ല. ആൽബർട്ട് ഐൻസ്റ്റീൻ തിയറി ഓഫ് എവറിത്തിങ് കണ്ടുപിടിക്കാൻ ശ്രമിച്ചു, എന്നാൽ അദ്ദേഹത്തിന് പൂർത്തീകരിക്കാനായില്ല. ശേഷം ഐൻസ്റ്റീൻ്റെ ജനറൽ റിലേറ്റിവിറ്റിയും ക്വാണ്ടം മെക്കാനിക്സുമൊക്കെ ഉപയോഗിച്ച് തിയറി ഓഫ് എവറിത്തിങ് കണ്ടുപിടിക്കാൻ പല ശാസ്ത്രജ്ഞരും ശ്രമിച്ചു. ഒരുപാട് തിയറികൾ രൂപപ്പെടുത്തി. അതിൽ ഏറ്റവും പ്രധാനപ്പെട്ടതും കൂടുതൽ പേരും അംഗീകരിച്ചിട്ടുള്ളതുമായ ഒരു തിയറിയാണ് സ്ട്രിംഗ് തിയറി. അതെന്താണെന്ന് നമുക്ക് നോക്കാം. ഏതെങ്കിലും ഒരു വസ്തുവിനെ സങ്കല്പിച്ച് നോക്കുക. നമുക്കിവിടെ ഉദാഹരണമായിട്ട് നമ്മുടെ കയ്യിലുള്ള മൊബൈൽ ഫോണിനെ സങ്കല്പിച്ച് നോക്കാം. ഈ മൊബൈൽ ഫോൺ നിർമ്മിച്ചിരിക്കുന്നത് ഗ്ലാസ്, പ്ലാസ്റ്റിക്, സ്റ്റീൽ അങ്ങനെ പലതരം മെറ്റീരിയൽസ് കൊണ്ടായിരിക്കും. ഇതിലേതെങ്കിലും ഒരു മെറ്റീരിയലിനെ, ഉദാഹരണത്തിന് ഗ്ലാസിനെ ഒരുപാട് സൂം ചെയ്ത് നോക്കിയാൽ നമുക്ക് മോളിക്യൂൾസിനെ കാണാൻ കഴിയും. വീണ്ടും ഇതിലേതെങ്കിലും ഒരു മോളിക്യൂളിനെ എടുത്ത് സൂം ചെയ്ത് നോക്കുമ്പോൾ നമുക്ക് ആറ്റംസ് കാണാൻ കഴിയും. പ്രപഞ്ചത്തിലെ ഏറ്റവും ചെറിയ വസ്തു അഥവാ മാറ്റർ ഒരു ആറ്റമാണെന്നാണ് പണ്ട് കരുതിയിരുന്നത്. എന്നാൽ ഇതിലൊരു ആറ്റത്തിനെ എടുത്ത് സൂം ചെയ്ത് നോക്കുമ്പോൾ അതിൻ്റെ നടുവിൽ ഒരു ന്യൂക്ലിയസും ന്യൂക്ലിയസിന് ചുറ്റും ഇലക്ട്രോൺസും ഉള്ളതായിട്ട് കാണാൻ കഴിയും. ഈ ന്യൂക്ലിയസിനെ എടുത്ത് സൂം ചെയ്ത് നോക്കിയാൽ പ്രോട്ടോൺസും ന്യൂട്രോൺസും എന്ന രണ്ട് തരം കണികകളെ കാണാം. ഇതിലേതെങ്കിലും ഒരു ന്യൂട്രോണിനെ എടുത്ത് വീണ്ടും സൂം ചെയ്ത് നോക്കുമ്പോൾ അതിൻ്റെ ഉള്ളിൽ ക്വാർക്കുകൾ എന്ന ചെറു കണികകളെ കാണാൻ കഴിയും. നമ്മുടെ ക്ലാസിക്കൽ ഫിസിക്സ് അവസാനിക്കുന്നത് ഇവിടെയാണ്. ഒരു ക്വാർക്കിനെ നമുക്ക് രണ്ടായിട്ട് പിരിക്കാനാകില്ല. പിരിക്കാൻ ശ്രമിച്ചാൽ അത് രണ്ട് പുതിയ ക്വാർക്കുകളായിട്ട് മാറും. അതുകൊണ്ട് തന്നെ അതിൻ്റെയും ഉള്ളിൽ എന്താണെന്ന് കണ്ടുപിടിക്കാൻ കഴിയില്ല. എന്നാൽ സ്ട്രിംഗ് തിയറി പ്രതിപാദിക്കുന്നത് അതിൻ്റെയും ഉള്ളിൽ വൈബ്രേറ്റ് ചെയ്തുകൊണ്ടിരിക്കുന്ന ചെറിയ ഒരു ഫിലമെന്റ് പോലത്തെ സ്ട്രിംഗ് ഉണ്ടെന്നാണ്. അതായത് ഒരു ചെറിയ നൂലിൻ്റെ രൂപത്തിലുള്ള ഊർജം. ഈ സ്ട്രിംഗ് വ്യത്യസ്തമായ രീതിയിൽ വൈബ്രേറ്റ് ചെയ്യുമ്പോഴാണ് വ്യത്യസ്തമായ പാർട്ടിക്കിൾസ് ഉണ്ടാകുന്നത്. അതായത് പ്രോട്ടോൺസിലുള്ള സ്ട്രിംഗ് വൈബ്രേറ്റ് ചെയ്യുന്നത് പോലെ ആയിരിക്കില്ല ന്യൂട്രോൺസിലുള്ള സ്ട്രിംഗ് വൈബ്രേറ്റ് ചെയ്യുന്നത്. അതുപോലെ തന്നെ ഇലക്ട്രോണിൻ്റെയും ന്യൂട്രോണിൻ്റെയും എല്ലാ എലമെൻറ്റുകളുടെയും ഉള്ളിലുള്ള സ്ട്രിംഗ് വ്യത്യസ്തമായ രീതിയിൽ അഥവാ വ്യത്യസ്തമായ ഫ്രീക്വൻസിയിൽ വൈബ്രേറ്റ് ചെയ്യുന്നത് കൊണ്ടാണ് ഓരോ എലമെൻറ്റിനും വ്യത്യസ്തമായ സ്വഭാവ ഗുണമുള്ളത്. ചുരുക്കി പറഞ്ഞാൽ നമ്മുടെ പ്രപഞ്ചത്തിലുള്ള എല്ലാത്തിൻ്റെയും ഉള്ളിലുള്ളത് വൈബ്രേറ്റ് ചെയ്തുകൊണ്ടിരിക്കുന്ന സ്ട്രിംഗ്സ് ആണ്. ഇതാണ് സ്ട്രിംഗ് തിയറി. ഈ സ്ട്രിംഗ് തിയറിയെ ഒരു എക്സ്ട്രാ ഡയമെൻഷനായിട്ടാണ് ഭൗതിക ശാസ്ത്രജ്ഞർ മനസ്സിലാക്കുന്നത്. കാരണം സാധാരണ മൂന്ന് ഡയമെൻഷൻസ് ഉപയോഗിച്ച് നമുക്ക് ഒരു സ്ട്രിങ്ങിനെ മനസ്സിലാക്കാനോ നേരിട്ട് കാണാനോ കഴിയില്ല. എന്തുകൊണ്ടെന്ന് ചോദിച്ചാൽ സ്ട്രിംഗ് എന്നത് അത്രത്തോളം ചെറുതാണ്. ചെറുതെന്ന് വെച്ചാൽ അതിനെ ഒരു പോയിന്റ് പാർട്ടിക്കിളായിട്ടാണ് നമ്മൾ കണക്കാക്കുന്നത്. ഭൗതിക ശാസ്ത്രത്തിൽ പോയിന്റ് പാർട്ടിക്കിൾ എന്ന് വെച്ചാൽ ഡയമെൻഷൻസ് ഇല്ലാത്ത ഒരു പാർട്ടിക്കിൾ എന്നാണ് അർത്ഥം. ഡയമെൻഷൻസ് ഇല്ലാത്ത ഒരു വസ്തുവിനെ നമുക്ക് കാണാൻ സാധിക്കില്ല. അപ്പോഴാണ് ശാസ്ത്രജ്ഞർക്ക് മറ്റൊരാശയം തോന്നിയത്. അതായത് ഒരു പക്ഷേ സ്ട്രിംഗ് എന്നത് ഒരു എക്സ്ട്രാ ഡയമെൻഷൻ ആണെങ്കിലോ? വളരെ ചെറിയ വസ്തുവായതുകൊണ്ടായിരിക്കും ഈ എക്സ്ട്രാ ഡയമെൻഷനെ നമുക്ക് കാണാൻ പറ്റാത്തത്. അത് മനസ്സിലാക്കാനായിട്ട് ഒരു ഉദാഹരണം പറയാം. നമ്മൾ ദൂരെ നിന്ന് ഇലക്ട്രിക് പോസ്റ്റിലൂടെ വലിച്ചിരിക്കുന്ന ഒരു ലൈൻ കമ്പിയെ നോക്കുമ്പോൾ നമുക്കറിയാം അത് ലെങ്തും ബ്രെത്തും ഹൈറ്റും ഒക്കെയുള്ള ഒരു 3D വസ്തുവാണെന്ന്. പക്ഷേ അതിനെ നമ്മൾ കാണുന്നത് ഒരു 1D വസ്തുവായിട്ടായിരിക്കും. എന്നാൽ അതേസമയം ആ കമ്പിയുടെ പുറത്തിരിക്കുന്ന ഒരു ഉറുമ്പ് ആ കമ്പിയെ ഒരു 3D വസ്തുവായിട്ട് തന്നെയായിരിക്കും കാണുന്നത്. കാരണം ഉറുമ്പിന് ആ കമ്പിക്ക് ചുറ്റും ചലിക്കാനാകും. ഇതുപോലെയായിരിക്കും സ്ട്രിംഗ്സ്. അൾട്രാ മൈക്രോസ്കോപ്സ് ഉപയോഗിച്ചാൽ പോലും കാണാൻ കഴിയാത്ത സ്ട്രിംഗ്സ് ഒരു പക്ഷേ നമ്മൾ ഇതുവരെ മനസ്സിലാക്കാത്ത, നമുക്ക് കാണാൻ കഴിയാത്ത മറ്റൊരു ഡയമെൻഷനായിരിക്കും. പക്ഷേ സ്ട്രിംഗ് തിയറിക്ക് ഇതിനേക്കാൾ വലിയൊരു പ്രശ്നമുണ്ട്. സ്ട്രിംഗ് തിയറിയുടെ മാത്തമാറ്റിക്കൽ കാൽക്കുലേഷൻസ് പഠിക്കുമ്പോൾ നമുക്കൊരു കാര്യം മനസ്സിലാകും. അതായത് സ്ട്രിംഗ്സിന് പ്രവർത്തിക്കണമെങ്കിൽ 3D മതിയാകില്ല. 4 or 6 സ്പേസിലും അതിന് പ്രവർത്തിക്കാൻ കഴിയില്ല. കുറഞ്ഞത് 10 എങ്കിലുമുള്ള സ്പേസിൽ മാത്രമേ സ്ട്രിംഗ് തിയറി പ്രാവർത്തികമാവുകയുള്ളൂ. അതിനർത്ഥം നമ്മൾ 3+1 ആണെന്ന് കരുതുന്ന നമ്മുടെ പ്രപഞ്ചത്തിന് യഥാർത്ഥത്തിൽ അതിലും കൂടുതൽ ഡയമെൻഷൻസ് ഉണ്ടായിരിക്കും. ഇത് ശാസ്ത്രജ്ഞരെയെല്ലാം ആശയക്കുഴപ്പത്തിലാക്കുന്ന ഒന്നാണ്. കാരണം സ്പേസ് ടൈം എന്ന 4th ഡയമെൻഷനെ കുറിച്ച് പോലും ചിന്തിച്ചു നോക്കാൻ വളരെ പ്രയാസമാണ്.
അപ്പോൾ പിന്നെ 10 ഡൈമെൻഷൻസിനെ കുറിച്ചൊക്കെ ചിന്തിക്കുക എന്ന് പറയുന്നത് എത്രമാത്രം സങ്കീർണമായ ഒരു കാര്യമായിരിക്കുമെന്ന് നമുക്ക് ഊഹിക്കാവുന്നതേയുള്ളൂ. ഇതിനു പുറമെ സ്ട്രിംഗ് തിയറിക്ക് വേറെയും ചില പ്രശ്നങ്ങളുണ്ട്. സ്ട്രിംഗ് തിയറിയെ ഒരു തിയറി ഓഫ് എവറിത്തിങ് എന്ന് പറയാനാകില്ല. കാരണം സ്പേസ് ടൈമിനെ കുറിച്ച് സ്ട്രിംഗ് തിയറിയിൽ ഒന്നും പ്രതിപാദിക്കുന്നില്ല എന്ന് മാത്രമല്ല, സ്പേസ് ടൈമിന്റെ ഇക്വേഷൻസിന്റെ അടിസ്ഥാനത്തിലും കൂടെയാണ് സ്ട്രിംഗ് തിയറി രൂപപ്പെടുത്തിയിരിക്കുന്നത്. അതുപോലെ മറ്റൊരു പ്രശ്നം, ക്വാണ്ടം മെക്കാനിക്സിന്റെ നിയമങ്ങളെല്ലാം സ്ട്രിംഗ് തിയറി പാലിക്കുന്നില്ല. അങ്ങനെയെങ്കിൽ ഇപ്പോൾ നമ്മൾ മനസ്സിലാക്കിയിരിക്കുന്ന ക്വാണ്ടം മെക്കാനിക്സിന്റെ നിയമങ്ങൾ മാറ്റേണ്ടി വരും. ഇതിനൊക്കെ പുറമെ സ്ട്രിംഗ് തിയറിയെ പ്രതികൂലിക്കുന്ന തെളിവുകളൊന്നും ഇതുവരെ കണ്ടെത്താനായിട്ടില്ല. ഇത്രയേറെ ആശയക്കുഴപ്പങ്ങൾ സ്ട്രിംഗ് തിയറിക്കുണ്ടെങ്കിലും ഈയൊരു സിദ്ധാന്തത്തിൽ പ്രതീക്ഷ വയ്ക്കാൻ ഒരുപാട് കാരണമുണ്ട്. ഏറ്റവും പ്രധാനപ്പെട്ട കാരണം, ഇതൊരു തിയറി ഓഫ് എവറിത്തിങ് അല്ലെങ്കിലും കുറഞ്ഞ പക്ഷം ഒരു യൂണിഫൈഡ് തിയറിയെങ്കിലുമായിരിക്കും. എന്നുവെച്ചാൽ നിലവിലുള്ള ഒരുപാട് നിയമങ്ങളെ സ്ട്രിംഗ് തിയറി എന്ന ഒരു സിദ്ധാന്തത്തിലൂടെ വിവരിക്കാനാകും. അതുപോലെ ഭൗതിക ശാസ്ത്രത്തിൽ നമുക്കറിയാവുന്ന 26 യൂണിവേഴ്സൽ കോൺസ്റ്റന്റ്സ് ഉണ്ട്. എന്നുവെച്ചാൽ നമ്മൾ വ്യക്തമായിട്ട് മനസ്സിലാക്കിയിട്ടുള്ള 26 വസ്തുക്കളുടെ മൂല്യം. ഉദാഹരണത്തിന്, ഇലക്ട്രോൺസിന്റെയും ക്വാർക്കിന്റെയും മാസ്, പ്രകാശത്തിന്റെ വേഗത, ഗുരുത്വാകർഷണ ബലത്തിന്റെ ശക്തി, ഇലക്ട്രോമാഗ്നറ്റിക് ഫോഴ്സിന്റെ ശക്തി തുടങ്ങിയ 26 യൂണിവേഴ്സൽ കോൺസ്റ്റന്റുകൾ. പ്രപഞ്ചത്തിലെല്ലായിടത്തും ഈ വസ്തുക്കൾക്ക് ഇതേ മൂല്യം തന്നെയായിരിക്കും. ഈ 26 യൂണിവേഴ്സൽ കോൺസ്റ്റന്റുകളുടെയും വാല്യൂ നിർണയിച്ചിരിക്കുന്നത് വളരെ കൃത്യതയോടെയാണ്. ഇതിലേതെങ്കിലും ഒരു കോൺസ്റ്റന്റിന്റെ വാല്യൂ മാറിയാൽ പോലും നമ്മുടെ പ്രപഞ്ചം ഇങ്ങനെ ആയിരിക്കുമായിരുന്നില്ല, പകരം വളരെ വ്യത്യസ്തമായിരുന്നേനെ. എന്നാൽ എന്തുകൊണ്ട് ഈ കോൺസ്റ്റന്റുകൾക്ക് ഈ നിശ്ചിത വാല്യൂ ആയിരിക്കുന്നു എന്ന് നമുക്കറിയില്ല. ഈ കൃത്യമായ വാല്യൂവിന് പിന്നിൽ എക്സ്ട്രാ ഡൈമെൻഷൻസ് ആയിരിക്കുമെന്നാണ് കരുതുന്നത്. അങ്ങനെയെങ്കിൽ സ്ട്രിംഗ് തിയറി ഉപയോഗിച്ച് ഇതിനൊരു ഉത്തരം കണ്ടുപിടിക്കാൻ കഴിയും. അതുപോലെ സ്ട്രിംഗ് തിയറി ശരിയാണെന്ന് തെളിയിക്കാൻ പറ്റിയാൽ ബ്ലാക്ക് ഹോൾസിന്റെ സിംഗുലാരിറ്റിയെക്കുറിച്ചും പ്രസിദ്ധമായ ഇൻഫർമേഷൻ പാരഡോക്സിനെക്കുറിച്ചും വ്യക്തമായ ഉത്തരങ്ങൾ കണ്ടെത്താനാകും. ബ്ലാക്ക് ഹോളിലേക്ക് വീഴുന്ന വസ്തുക്കളും അതിൻ്റെ ഇൻഫർമേഷൻസും ബ്ലാക്ക് ഹോളിൻ്റെ ഇവൻ്റ് ഹൊറൈസോണിൽ വെച്ച് കോപ്പി ചെയ്യപ്പെടുന്നു എന്നും അവ 2-ഡൈമെൻഷണൽ വസ്തുക്കളായിട്ട് മാറി ഇവൻ്റ് ഹൊറൈസോണിൻ്റെ ഉപരിതലത്തിൽ തന്നെ നിലനിൽക്കുന്നു എന്നുമാണ് ഇപ്പോൾ ഭൗതിക ശാസ്ത്രജ്ഞർ കരുതുന്നത്. എന്നാൽ ഇതെങ്ങനെ ഇവ കോപ്പി ചെയ്യപ്പെടുന്നു എന്നോ എങ്ങനെ 2-ഡൈമെൻഷണൽ വസ്തുക്കളായിട്ട് മാറുന്നുവെന്നോ ആർക്കും വിശദീകരിക്കാൻ പറ്റുന്നില്ല. ഇത് ക്വാണ്ടം മെക്കാനിക്സിന്റെ ചില നിയമങ്ങളെയും തകർക്കുന്ന ഒരു പ്രതിഭാസമാണ്. എന്നാൽ സ്ട്രിംഗ് തിയറി ക്വാണ്ടം മെക്കാനിക്സിന്റെ നിയമങ്ങളെ തിരുത്തുന്ന ഒരു തിയറിയാണ്. അങ്ങനെയെങ്കിൽ ബ്ലാക്ക് ഹോളിന്റെ ഇൻഫർമേഷൻ പാരഡോക്സും അതുമായിട്ട് ബന്ധപ്പെട്ട മറ്റു കാര്യങ്ങളും സ്ട്രിംഗ് തിയറിയിലൂടെ നമുക്ക് വിശദീകരിക്കാനാകും. ഇതുപോലെ മറ്റൊരു പ്രതിഭാസമാണ് ഡാർക്ക് എനർജി. സ്ട്രിംഗ് തിയറി കണ്ടെത്തുന്നതോടുകൂടി ഡാർക്ക് എനർജിയെക്കുറിച്ച് മനസ്സിലാക്കാനും കഴിയുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. സ്ട്രിംഗ് തിയറി പ്രാവർത്തികമാകണമെങ്കിൽ കുറഞ്ഞത് 10 ഡൈമെൻഷൻസെങ്കിലും വേണം. അപ്പോൾ നമ്മുടെ പ്രപഞ്ചത്തിൽ നമുക്ക് കാണാൻ കഴിയാത്ത കൂടുതൽ ഡൈമെൻഷൻസ് ഉണ്ടായിരിക്കും. അങ്ങനെയെങ്കിൽ ഒരുപക്ഷെ പാരലൽ യൂണിവേഴ്സ് എന്ന സിദ്ധാന്തവും ചിലപ്പോൾ ശരിയായിരിക്കും. പക്ഷേ പാരലൽ യൂണിവേഴ്സും മൾട്ടിവേഴ്സ് സിദ്ധാന്തവും വലിയ വിഷയങ്ങളാണ്. അതിനെക്കുറിച്ച് നമുക്ക് മറ്റൊരു വീഡിയോയിൽ ചർച്ച ചെയ്യാം. വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യണമെന്നും ഇതുപോലെ വിജ്ഞാനപരമായ കൂടുതൽ വീഡിയോസ് കാണാനായിട്ട് ഈ ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യണമെന്നും ഓർമ്മിപ്പിക്കുന്നു.